നമസ്കാരം. ജീവൻ ടി വിയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഐക്കൻസ് ഓഫ് അറേബ്യ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ദുബായിലെ ഡൗൺ ടൗൺ എന്ന് പറയുന്ന പ്രദേശത്താണ്. നമുക്കറിയാം, പ്രവാസി മലയാളികളുടെ അവരുടെ വളർച്ചകൾ, അവരുടെ പ്രതിഭ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വളർത്തിയെടുക്കുവാൻ അവർ എടുത്ത ഹാർഡ് വർക്ക്, എഫേർട്ട്, ആ സക്സസിൻ്റെ പിന്നിൽ എന്താണ്, എങ്ങനെയാണ് എന്നുള്ള ഒരു അന്വേഷണമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു പ്രചോദനമാവുന്ന, അല്ലെങ്കിൽ നമുക്ക് മാതൃകയാവുന്ന ജീവിത അനുഭവങ്ങളുടെ ഒരു വലിയ കഥയാണ് ഓരോ വ്യക്തികളും നമ്മളെ പഠിപ്പിച്ചതും നമ്മളെ മനസ്സിലാക്കിയതും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ പോകുന്ന വ്യക്തി ഒരു വെൽ നോൺ പേഴ്സണാണ്. കാരണം വളരെയധികം ഹാർഡ് വർക്കിലൂടെ, അതായത് ആത്മാർത്ഥതയിലൂടെയും സത്യസന്ധതയിലൂടെയും വിജയം കൈവരിച്ച ശ്രീ രാജീവ് നായരാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹം സ്റ്റാലിയൻ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറാണ്. ഒട്ടനവധി മേഖലകൾ നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം ഒരു കലയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ്. കലാപരമായും സാമൂഹ്യപരമായും മറ്റുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയ വിശദമായ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് മിസ്റ്റർ രാജീവ് നായരനെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ. നമസ്കാരം. തിരുവനന്തപുരം പള്ളിപ്പുറം കണിയാപുരം, അവിടെയാണ് ജന്മദേശം. അതെ. പിതാവിന് എന്ത് ജോലിയായിരുന്നു? പിതാവ് ബിസിനസ്സായിരുന്നു. ഇന്നത്തെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം, പക്ഷേ അന്ന് സൂപ്പർ മാർക്കറ്റൊന്നും ഇല്ലായിരുന്നു. അന്ന് അതൊരു ഗ്രോസറി ഷോപ്പ് എന്നാണ് നമ്മൾ പലചരക്ക് കട എന്ന് മലയാളത്തിൽ പറയുന്ന ഒരു ബിസിനസ്സായിരുന്നു. നല്ല ബിസിനസ്സായിരുന്നു. അച്ഛനും ഭയങ്കര ഹാർഡ്, അറിയാമല്ലോ, പലചരക്ക് ആകുമ്പോഴത്തേക്ക് രാവിലെ പോകണം, രാത്രിയെ വരാൻ പറ്റുള്ളൂ. കട അടയ്ക്കുന്നത് തന്നെ 12 മണി 11 മണി കഴിഞ്ഞിട്ടാണ് വരുന്നത് തന്നെ. അങ്ങനെയായിരുന്നു അച്ഛൻ്റെ ജീവിതം. അപ്പോൾ അമ്മ അതേസമയം എഡ്യൂക്കേഷൻ സെക്ടറിലായിരുന്നു. അമ്മ ഒരു ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു മിക്സായിരുന്നു. ഒരു സാധാരണ ഒരു ടീച്ചറിൻ്റെ മകനായിട്ട് ജനിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഭയങ്കര ഒരു ഒരു പ്രൗഡ് ഫീല്. കാരണം ഒരുപാട് പേര് ആദരിക്കുന്ന വ്യക്തിയാണ് ഒരു ടീച്ചർ. നമ്മളെല്ലാവരും നമ്മളെ ടീച്ചേഴ്സിനെ ആദരിക്കുന്നതാണ്. ആ വ്യക്തിയുടെ മകനായിട്ട് ജനിക്കുന്നപ്പോൾ നമുക്ക് തന്നെ സൊസൈറ്റിയിൽ തന്നെ ഒരു നല്ലൊരു സൊസൈറ്റിയിൽ ഇന്ന ടീച്ചറുടെ മകൻ, ടീച്ചറിൻ്റെ മകൻ എന്ന് പേരാണ് എന്നാണ് അറിയപ്പെടുന്നത്. ആക്ച്വലി അതൊരു വലിയൊരു, അത് കുട്ടിക്കാലം മുതൽ അത് ആസ്വദിച്ചു വളർന്നത് മാത്രമല്ല, അത് ഒരുപാട് നല്ല ക്വാളിറ്റി ഇൻകൾക്കേറ്റ് ചെയ്യും. ഒരു ഒരു സാറിൻ്റെ മകൻ ഒരു എപ്പോഴും നല്ല വ്യക്തിയായിരിക്കും, മാതൃകയായിരിക്കണം. അമ്മയുടെ പേര്? അമ്മയുടെ പേര് ജാനകി കുട്ടി അമ്മ എന്നാണ്. അച്ഛൻ്റെ പേര് ശ്രീധരൻ നായർ. അഞ്ചാമത്തെ മകനാണ്, ഏറ്റവും ഇളയ മകൻ. അഞ്ച് മക്കളിൽ ലാസ്റ്റ് തന്നെയാണ്. അതെ അതെ. മൂത്തതാരാണ്? ഏറ്റവും മൂത്തത് എൻ്റെ സിസ്റ്ററാണ്, ചേച്ചിയാണ്. പേര്? ചേച്ചി രമ നായർ. പുള്ളി ഗ്രാജുവേഷനെ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. ഹസ്ബൻഡ് സൗദിയിൽ ബിസിനസ്സായിരുന്നു, പക്ഷെ അവർ ആറ്റിങ്ങലാണ് സെറ്റിലായിരുന്നു. നല്ല രീതിയിൽ സെറ്റിലായിരുന്നു. മക്കളെല്ലാം നല്ല. രണ്ടാമത്തത് എഞ്ചിനീയറിംഗ് കോളേജ്, ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് എഞ്ചിനീയറിംഗ് ചെയ്തു. പുള്ളി ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൻ്റെ ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു. ട്രിവാൻഡ്രം തന്നെയാണ്. രവീന്ദ്രൻ നായർ. രവീന്ദ്രൻ നായർ. മൂന്നാമത്തെ വ്യക്തി രാധാകൃഷ്ണൻ നായർ എന്നാണ്, എസ് ആർ എന്നാണ് നമ്മൾ എല്ലാവരും അറിയപ്പെടുന്നത്. എസ് രാധാകൃഷ്ണൻ നായർ. രാധാകൃഷ്ണൻ നായർ ആണ് എച്ച് സി എൽ ടെക്നോളജീസിൻ്റെ വളരെ തലപ്പത്, എച്ച് എൽ ടെക്നോളജി ഒരു 50 കോടി ആയിരുന്നപ്പോഴത്തേക്ക്, 50 or 100 കോടി ആയിരുന്നപ്പോഴത്തേക്ക് പുള്ളി ആ കമ്പനി ജോയിൻ ചെയ്യുന്നത്. യങ് ഏജിൽ, ആഫ്റ്റർ എം ബി എ. പുള്ളി ജിലീവി ആകുമ്പോഴത്തേക്ക് 10,000-20,000 കോടിയായി മാറി, വലിയൊരു കമ്പനിയായിട്ട് മാറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു ഫോർത്ത് പൊസിഷനിൽ ഇട്ടക്കര, ശിവനാട, അർജുൻ മൽഹോത്ര, അങ്ങനെ ഒരു നോക്കുമ്പോൾ ഫോർത്ത് പൊസിഷനിൽ വരെ എത്തിയിട്ടാണ് പുള്ളി പിന്നെ സ്വന്തമായിട്ട് മാനേജ്മെന്റ് സൈഡിലോട്ട് അങ്ങ് മാറി. അതാണ് അടുത്ത രാജേന്ദ്രനാണ്. രാജേന്ദ്രൻ ഗവൺമെന്റ് ഓഫ് കേരളയിലാണ് സെക്രട്ടറിയായിരുന്നു. പുള്ളി ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. പുള്ളി ഡൽഹിയിലെ കേരള ഹൗസിൻ്റെ കമ്മീഷണറായിരുന്നു. അങ്ങനെ ഹൈ പോസ്റ്റിൽ നിന്നിട്ട് പുള്ളി വിരമിച്ചു. ബേസിക്കലി ഞാനാണ് ഏറ്റവും സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്ന കണിയാപുരം, കണിയാപുരത്ത്, അതായത് പള്ളിപ്പുറത്ത് ഞാൻ എൻ്റെ പ്രൈമറി എക്സാം വിദ്യാഭ്യാസം കഴിഞ്ഞു. പിന്നെ പ്ലസ് ടു 10th വരെ ഞാൻ മുസ്ലിം ഹൈസ്കൂൾ കണിയാപുരം, വളരെ ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ്. അതുവരെ ഞാൻ 10th ആയിരുന്നു. ആ സ്കൂളിൽ തന്നെയായിരുന്നു എൻ്റെ അമ്മ പഠിപ്പിച്ചോണ്ടിരുന്നത്. അതാണ്. അതെ അതെ. പക്ഷേ അമ്മ ഗേൾസ് സെക്ഷനിലായിരുന്നു പഠിപ്പിച്ചോണ്ടിരുന്നത്. ഞങ്ങൾക്ക് ബോയ്സും ബോയ്സും സെപ്പറേറ്റ് വേറെ ആയിരുന്നു. വളരെ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കണിശമായിരുന്നു എന്നുള്ളതാണ്. അബ്സല്യൂട്ട്ലി. പ്രത്യേകിച്ചും ഒരു ടീച്ചറിൻ്റെ മകനാകുമ്പോഴത്തേക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ എത്രത്തോളം ആ ടീച്ചർ കുട്ടികളെ മോൾഡ് ചെയ്യും. കാരണം ആക്ച്വലി സ്കൂളിൽ പഠിപ്പിക്കുന്നു, അതേസമയം വീട്ടിൽ വരുമ്പോഴത്തേക്കും ഈ കുട്ടികളെല്ലാം അമ്മയുടെ അമ്മമാരാണല്ലോ. എപ്പോഴും കുട്ടികളെപ്പോഴും അമ്മമാരുടെ കൂടെയാണല്ലോ. അപ്പം ഈ മക്കളെയൊക്കെ മോൾഡ് ചെയ്യുന്നത് അമ്മ ആയിരുന്നു. അച്ഛൻ വളരെ പ്രയത്നശാലിയായ, ഹാർഡ് വർക്കിംഗ് ആയ
ഒരു ബിസിനസ്സുകാരനായിരുന്നു. അപ്പോൾ അച്ഛന് അത്രത്തോളം സമയമൊന്നും കിട്ടില്ല നമ്മുടെ കൂടെ, നമ്മുടെ മോൾഡ് ചെയ്യാനൊന്നും സമയം കിട്ടില്ലെങ്കിൽ പുള്ളിയുടെ സ്വഭാവങ്ങളെല്ലാം നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് ഞങ്ങളെല്ലാവരെയും ആ ലെവലിലോട്ട്, ഹയർ ലെവലിലോട്ട് പഠിക്കാനും ഹയറിലോട്ട് പഠിപ്പിക്കാനും ഒക്കെ ഉള്ള ഇത് അതിൻ്റെ ഒരു ഇത് കിട്ടിയത് അമ്മയുടെ തന്നെയാണ്. കാരണം അമ്മയുടെ ബാക്ക്ഗ്രൗണ്ട്, അമ്മ സ്കൂൾ ടീച്ചർ ആയതുകൊണ്ടുള്ള ഒരു വാശി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ബേസിക്കലി നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച രണ്ട് വ്യക്തികൾ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ അച്ഛനും അമ്മയും തന്നെ. തീർച്ചയായിട്ടും. എത്രത്തോളമാണ് സാർ 100%? കാര്യം ഞാൻ നമ്മളൊരു മെച്യൂർ ആവുന്നത് വരെ, അല്ലെങ്കിൽ ഒരു നമ്മൾ നാട് വിട്ട് അത് പഠിത്തത്തിന് വേണ്ടി ഞാൻ വെളിയിൽ പോകുന്നത് വരെ നമ്മൾ ഡെയിലി കാണുന്നത് നമ്മുടെ അച്ഛനും അമ്മയായിരിക്കും. അപ്പോൾ അവരാണല്ലോ നമ്മൾ മോൾഡ് ചെയ്യുന്നത്. നമുക്ക് നല്ലത് പറഞ്ഞിരുന്നത്, നല്ല മാർഗ്ഗങ്ങൾ പറഞ്ഞിരുന്നതും ഇത് തെറ്റാണ് അത് ശരിയാണ് എന്ന് പറഞ്ഞിരുന്നത് അച്ഛനും അമ്മയായിരിക്കും. ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, എനിക്ക് ഫ്രണ്ട്സിൻ്റെ അതേപോലെ തന്നെ എനിക്ക് ഫ്രണ്ട്സിനോട് ഭയങ്കര ഇഷ്ടമുള്ളത്. കാരണം ഫ്രണ്ട്സാണ് നമുക്ക് എല്ലാം ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. അവർ ചിലപ്പം പറയുന്ന എല്ലാം ശരിയാണോന്നില്ല, അവർ ഗൈഡ് ചെയ്യുന്നത് കറക്റ്റ് ആണോന്നില്ല, പക്ഷേ ഫ്രണ്ട്സിൽ നിന്ന് ഒരുപാട് നമുക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല സമയങ്ങൾ സ്പെൻഡ് ചെയ്യാം. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിനെ മോൾഡ് ചെയ്ത ഇതാണ്. ഫ്രണ്ട്സ് ഇത് കൂടുതലും കുറച്ചുകൂടെ നമ്മളെ ഒരു വേറെ രീതിയിലോട്ട് മാറ്റി കൊണ്ടുവരുന്നതാണ്. പക്ഷേ യെസ്, അച്ഛനും അമ്മയും തന്നെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. പ്രീ ഡിഗ്രി സെന്റ് സേവിയേഴ്സ് കോളേജായിരുന്നു. അതെ, തുമ്പ സേവിയേഴ്സ് കോളേജ്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത്? അതെ, അപ്പം എഞ്ചിനീയറിംഗ്. കറക്റ്റ്. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ചണ്ഡീഗഡിൽ ഒരു കോളേജുണ്ട്, അതിന് ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം നല്ലവണ്ണം പഠിക്കുന്നവരായതുകൊണ്ട് അപ്പോൾ അത് അങ്ങോട്ട് പോകാം, ഇവിടെ എഞ്ചിനീയറിംഗ് വേണ്ട, വെളിയിൽ പോകാമെന്നുള്ളത്. വെളിയിൽ പോകാമെന്ന് പറഞ്ഞാൽ അതൊരു ആക്ച്വലി ഒരു വലിയൊരു, കാരണം അന്നൊക്കെ കേരളത്തിൽ തന്നെ പഠിച്ചു മലയാളിയായിട്ടൊന്ന് നിന്നു മലയാളത്തിൽ തന്നെ സംസാരിക്കുന്നതല്ല, വെളിയിൽ പോകാമെന്ന് പറഞ്ഞാലൊരു നമ്മൾ ലോകം കാണുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വെളി കേരളത്തിന് വെളിയിൽ പോയി പഠിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ എഞ്ചിനീയറിംഗ് ഇതിൻ്റെ ഒരു ഓൾ ഇന്ത്യ എക്സാമിനേഷൻ എഴുതുന്നതും. ഞാൻ അങ്ങനെ ബിടെക്കിനായിട്ട് ചണ്ഡീഗഡിൽ പോയി അവിടെ 5 വർഷം 4.5 വർഷം പഞ്ചാബികളുടെ ഇടയ്ക്കും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയ്ക്കും ഹോസ്റ്റലിലും, അതായത് യാതൊരു കണക്ഷനും ഇല്ലാതെ, വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നാട്ടിൽ വരുന്നുള്ളൂ. ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒരിക്കുക, മാസത്തിൽ ഒരിക്കുക, 2 മാസത്തിൽ ഒരിക്കുക മാത്രമേ ഒരു, പിന്നെ കത്തുകൾ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നത് പാരൻസുമായിട്ടായിട്ടും ആരായിരുന്നാലും. അപ്പോൾ ടോട്ടലി ഒരു ഒരു നോർത്ത് ഇന്ത്യനായിട്ട് മാറി, ഒരു പഞ്ചാബി ആയിട്ട് മാറി ഇൻ ടേംസ് ഓഫ് ലാംഗ്വേജ്. അത് മാത്രമല്ല, നമ്മുടെ ലൈഫിനെ മോൾഡ് ചെയ്തു. ലൈഫിനെ, കാരണം നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി നമ്മളിലേക്ക് മാറ്റുകയാണ്. കാരണം ഇതുവരെ നമ്മൾ ഫീഡ് ചെയ്ത് എന്താണോ അവിടെ നിന്ന് നമ്മൾ തുണി എഴുതാൻ പഠിക്കുന്നു, നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് പോകുന്നു, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ഉണ്ടാക്കുന്നു, തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മളെ മാറ്റിയെടുത്തൊരു സംഭവമായിരുന്നു. അബ്സല്യൂട്ട്ലി. കാര്യം കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു 2-3 വർഷമെങ്കിലും ഹോസ്റ്റലിൽ പോയി താമസിക്കണം. ആ ഹോസ്റ്റൽ ജീവിതം നമ്മളെ ജീവിതത്തിൽ എല്ലാ സമയങ്ങളിലും വളരെയായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ പഠിക്കുന്നത്, സ്വന്തമായിട്ടെല്ലാം ചെയ്യുന്നത്, സ്വന്തമായിട്ട് നമ്മുടെ പിന്നെ അനുഭവങ്ങൾ എടുക്കുന്നത്, വിഷമങ്ങളിൽ നമ്മൾ ഇത് ചെയ്യുന്നത്, എല്ലാം ഹോസ്റ്റൽ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്നത്. പ്ലസ് അവിടെ ഞങ്ങൾ കോളേജ് പഠിക്കുന്ന എല്ലാ രാജ്യത്തിലെയും എല്ലാ സ്റ്റേറ്റിലെയും പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമന്വയമാണ് എല്ലാ ലാംഗ്വേജ്, എല്ലാ കൾച്ചറിൻ്റെയും, എല്ലാത്തിൻ്റെയും സമന്വയം. അപ്പം എല്ലാത്തിനെ പറ്റി പഠിക്കാനും അവരുമായിട്ട് ഇടപഴകാനുള്ള ഒരു വളരെ അധികം അവസരം കിട്ടി. എൻ്റെ മോൾഡിങ്, എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ മോൾഡിങ് ആണെങ്കിൽ ചണ്ഡീഗഡ് ഡേയ്സ് ആണ്. അവിടെ നിന്ന് ചണ്ഡീഗഡ് നേരെ പോകുന്ന ഡൽഹിക്കാണ്. ചണ്ഡീഗഡിൽ ഞാൻ ഫൈനൽ ഇയറിൽ ആകുമ്പോഴത്തേക്ക് ഒരു ക്യാമ്പസ് ഇൻ്റർവ്യൂ നടക്കുന്നു. എഞ്ചിനീയറിംഗ്, ഞാൻ ഇലക്ട്രോണിക്സിലായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ക്യാമ്പസ് ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഒരു അമേരിക്കൻ കമ്പനിയുടെ ഒരു ബിഹാഫിലായിരുന്നു, മൊണാർക്ക് മാർക്കിംഗ് എന്നൊരു കമ്പനിയാണ്. അവരാണ് ആദ്യമായിട്ട് ബാർകോഡ് ടെക്നോളജി ഇന്ത്യയിൽ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അവർക്കൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ വേണം, കാരണം ഈ ടെക്നോളജി ബേസ്ഡ് ആയതുകൊണ്ട് ഇലക്ട്രോണിക്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ വേണം, ട്രെയിൻ ചെയ്യാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ സെലക്ട് ആകുന്നു. അങ്ങനെ ഞാൻ ഈ ബാർകോഡ് ടെക്നോളജിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻഡ് പ്രൊഫഷണൽ ആയിട്ട് മാറുന്നു. അവരെന്നെ ആദ്യമായിട്ട് നമ്മൾ ബാർകോഡ് എന്നൊക്കെ കേരളത്തിലും ഇന്ത്യയിലും കേരളത്തിലൊന്നും ഇല്ല. അന്ന് നമ്മൾ 30 വർഷം പറയുകയാണ്, അതായത് 30 വർഷം മുന്നേ അമേരിക്കയിൽ തുടങ്ങിയ സംഭവം 30 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ അന്ന് എന്നിലൂടെ ആ കമ്പനി ഇന്ത്യയിൽ കൊണ്ടുവന്നത്. പിന്നെ ടീമൊക്കെ ഉണ്ടാക്കി, അത് വേറെ കാര്യം. പക്ഷേ ആദ്യം അവരെടുത്തത് എന്നെയാണ്. എന്നെ അവർ എടുത്ത ഉടൻ തന്നെ പല രാജ്യങ്ങളിൽ പറഞ്ഞു വിട്ട് ട്രെയിൻ ചെയ്യിച്ചു. ജർമ്മനിയിൽ പോയി, UK പോയി, ഇവിടെ വന്നു. ആ വർഷം 88 ഞാൻ ആക്ച്വലി ഇവിടെ വന്നു. പിന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി മാറി മാറി ട്രെയിനിങ് നടത്തിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ വന്ന് കമ്പനിയുടെ കംപ്ലീറ്റ് ഇത് ചെയ്തു. ഈ ടെക്നോളജിയെ ഇന്ത്യയിലോട്ട് വ്യാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അത് ഒരു 1-2 വർഷം, ഒരു ആദ്യത്തെ 3 വർഷം ശരിക്കും പറഞ്ഞാൽ കൺസെപ്റ്റ് സെല്ലിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രൊഡക്റ്റ് സെല്ലിംഗ് ഇല്ലായിരുന്നു, ഇൻകം ഒന്നും ഇല്ലായിരുന്നു, സ്പെൻഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കമ്പനി അത്രത്തോളം അവർക്കറിയാമായിരുന്നു ഇത് നാളെ വരാൻ പോകുന്ന ടെക്നോളജിയാണ് എന്തായിരുന്നാലും അത്രത്തോളം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് കുറച്ച് സമയം എടുത്തു. എക്സാക്ട്ലി. കാരണം എന്ന് വെച്ചാൽ ഒരു അവയർനെസ് മറ്റുള്ളവരിൽ ബാർകോഡ് എന്ന കൺസെപ്റ്റ് കൊണ്ടുവരുന്നത് ഇന്ന് ഒരു നമ്മുടെ നാട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. കാരണം അവർ ഭയങ്കര ചേഞ്ച് ഓവറാണ്. ബാർകോഡ് ഇല്ല, അതിന് ബാർകോഡ് ചെയ്യണം, പിന്നെ കമ്പ്യൂട്ടറൈസേഷൻ മാറ്റണം,
അങ്ങനെ ഒരുപാട് സമയം എടുത്തു, രണ്ട് മൂന്ന് വർഷം എടുത്തു. പിന്നെ സ്ലോലി അത് വലുതായി, എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. അതിന് ഒരുപാട് പ്രയത്നം ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു ആ കമ്പനി തന്നെ ഡൽഹിയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഡൽഹിയാണ് എൻ്റെ അവസാനമായ സ്ഥലം, ഇനി ഞാൻ എങ്ങും പോകുന്നില്ല. ഡൽഹി ഇഷ്ടപ്പെട്ടു? ഡൽഹി ഇഷ്ടമാണ്, കാരണം എൻ്റെ ഫ്രണ്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഡൽഹിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പം നല്ല ഇതായിരുന്നു, ബാച്ചലർ ലൈഫ് നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞ് ഞാൻ എന്തായിരുന്നു ഡൽഹിയിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കും. അതൊരു വലിയൊരാഗ്രഹമായിരുന്നു, കാരണം അവിടുത്തെ കൾച്ചർ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം നോർത്ത് ഇന്ത്യൻസാണ്. അപ്പം അതുമായിട്ട് കൾച്ചറുമായിട്ട് മിംഗിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ തന്നെ വളർന്ന കുട്ടി, അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ അവർക്ക് ലാംഗ്വേജ് പ്രശ്നം, കൾച്ചർ പ്രശ്നമൊക്കെ വരും. അങ്ങനെ ഡൽഹിയിൽ നിന്ന് തന്നെ ആൾ നോക്കി, അറേഞ്ച് മാരേജ് ആയിരുന്നു, അവർ നോക്കി അങ്ങനെ ഡൽഹിയിൽ ജോലിച്ച് വളർന്ന ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. ബേസിക്കലി അവർ കേരളത്തിൽ കേരളത്തിലാണ് ട്രിവാൻഡ്രത്തുകാരാണ്, പക്ഷേ പഠിച്ചത് അതായത് രണ്ട് ഒരു ഒരു തലമുറയായിട്ട് അവിടെ തന്നെയാണ്. വൈഫിന്റെ പേര്? വൈഫിന്റെ പേര് ആശാ നായർ. ആശാ നായർ. മക്കൾ? മകൻ ഇപ്പോൾ ജസ്റ്റ് MBA കഴിഞ്ഞിട്ട് ഇപ്പം ബിസിനസ്സിൽ ഇപ്പോൾ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുണ്ട്. പേര് മാനവ് നായർ എന്നാണ് പേര്. മാനവ് നായർ. മകള് എൻ്റെ പാഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് മകള് ഇപ്പോൾ പൂനെയിൽ നിന്നും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു. ഇപ്പോൾ ഓഗസ്റ്റിൽ പുള്ളി ന്യൂയോർക്കിൽ ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ട് പോകും. വെരി ഗുഡ്. അപ്പോൾ അതെൻ്റെ ആ ഒരു എൻ്റെ ഫോളോ ചെയ്യുന്നതും അല്ല, പുള്ളിയുടെ ഞങ്ങൾ മക്കൾക്ക് അവരുടെ 8th ക്ലാസ് മുതൽ ദേ ക്യാൻ ചൂസ് വാട്ട് ദേ വാണ്ട്. നമ്മുടെ പേരൻസ് എന്താണോ നമുക്ക് നൽകിയത് അത് തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കൾ. അതല്ല ഫ്രീഡം, അന്ന് നമുക്ക് ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അന്ന് ഒന്നുകിൽ എഞ്ചിനീയർ ആവുക അല്ലെങ്കിൽ ഡോക്ടർ ആവുക, ഇത്രേ ഉള്ളൂ. ഇതാണ് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എന്തിലും ഏത് രീതിയിൽ വേണമെങ്കിലും ഏത് ഫീൽഡിൽ വേണമെങ്കിലും നമ്പർ വൺ ആവാൻ പറ്റും. തീർച്ചയായും മണിയും ഉണ്ടാക്കാം, കാശും ഉണ്ടാക്കാം, നമുക്ക് അതേസമയം ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇവർ രണ്ടുപേരും അവരുടെ അവരുടേതായ ചൂസ് ചെയ്തു. മകൾ അവളുടേതായ ചൂസ് ചെയ്തു. അവൾ ഡിസൈനാണ് ആദ്യം എടുത്തത്, പിന്നെ ഡിസൈനിൽ നിന്ന് മാറിയിട്ട് ഫിലിമിലോട്ട് കടന്നു. ഫിലിമിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷനായിട്ട് ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. ഓഗസ്റ്റ് ക്ലാസ് തുടങ്ങാം. ഈ ബിസിനസ്സിൻ്റെ തിരക്കിനിടയിൽ ഒരു കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു? കുടുംബത്തിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒറ്റയാനായിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നതെല്ലാം. എനിക്ക് വേറൊരു ബാക്കപ്പോ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഞാൻ ഈ ഇൻവെസ്റ്ററിൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണ്. സോ അപ്പോൾ എൻ്റെ വൈഫ് ഫാമിലി നോക്കും, വീട്ടു കാര്യങ്ങളൊക്കെ എല്ലാം നോക്കും, പിള്ളേരെ കാര്യങ്ങളെല്ലാം അവരും നോക്കും. എൻ്റെ അച്ഛനെ പോലെയാണ് ആക്ച്വലി പറയുന്നത്. കാരണം അച്ഛനെ ഈ പറഞ്ഞാൽ രാത്രി 11 മണിക്ക് 10 മണിക്കാണ് വരുന്നത്, രാവിലെ കഴിച്ച് വീണ്ടും പോകണം. അപ്പോൾ പുള്ളിയുടെ ധർമ്മം അല്ലെങ്കിൽ കർമ്മമാണ് എന്ന് പറഞ്ഞാൽ ഞാനും ഹാർഡ് വർക്കിംഗ് ആണല്ലോ. ഫ്രം നത്തിങ് ടു യു ഹാവ് ടു റീച്ച് സം പ്ലേസ്, ദാറ്റ് മീൻസ് യു ആർ സ്റ്റിൽ പുട്ടിങ് കേട്ടോ. ഇപ്പോഴും ഒരു 5 വർഷം മുന്നേ ഞാൻ വിചാരിക്കും, 10 വർഷം മുന്നേ വിചാരിക്കും, ഇതെല്ലാം മതിയാക്കിയിട്ട് എന്ന് അറസ്റ്റ് എടുക്കണം എന്ന് നടക്കില്ല. നമ്മൾ ഓരോ വർഷം കഴിയുന്നത് കൂടുവരേ ഉള്ളൂ. യുവർ ഇൻവോൾവ്മെൻറ്റ് വിൽ ബി മോർ അൺലെസ് യു തിങ്ക് ദാറ്റ് ഹാൻഡ് ഇറ്റ് ഓവർ ടു നെക്സ്റ്റ് ജനറേഷൻ എന്ന് ചിന്തിക്കുന്നത് വരെ ഇത് യു ആർ ദ പാർട്ട് ഓഫ് ഇറ്റ്. ഒരു ഓണർഷിപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് മരിക്കുന്നവരെന്തായിരുന്നാലും ഉണ്ടായിരുന്നു. യു ആർ റെസ്പോൺസിബിൾ. സ്റ്റാലിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ITയുടെ ഒരു ബൂമിംഗ് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അന്ന് ITയുടെ ബൂമിംഗ് ആയിട്ടില്ല. 96 ഞാൻ അന്ന് നമുക്ക് അറിയപ്പെടുന്ന ഒരു കമ്പനി എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് TCS ടാറ്റാ കൺസൾട്ടിംഗ് സർവീസ്, പിന്നെ നമ്മുടെ ഇൻഫോസിസ്, ഇങ്ങനെയുള്ള കമ്പനികൾ, സോഫ്റ്റ്വെയർ കമ്പനീസ് ഇങ്ങനെ ഗ്രൂം ചെയ്ത് കുറച്ചുപേരെ ഉള്ളൂ. അങ്ങനെ വലുതായി കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ബൂമായിട്ട് വന്നിട്ടില്ല, പക്ഷേ യെസ് സ്ലോലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം വരുന്ന ഒരു സമയമാണ്. 96 കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു നമ്മളൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഒരു സംതിങ് ഡിഫറെൻ്റ്, സംതിങ് സ്പെഷ്യാലിറ്റി എന്താണ് നമ്മൾ പ്ലാൻ ചെയ്തത്? കാരണം അങ്ങനെ ഒരു കമ്പനി വരുമ്പോൾ എല്ലാത്തിനേക്കാൾ ഒരു ഡിഫറെൻ്റ് ആയിരിക്കണം എന്നുള്ളത് ഒരു എൻ്റർപ്രണർ എന്ന നിലയിലുണ്ടാവും. പക്ഷേ എനിക്ക് ഭയങ്കരമായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഈ ടെക്നോളജി ഉണ്ടല്ലോ, ഈ ബാർകോഡ്, ഇപ്പോൾ ബാർകോഡായി, ബാർകോഡിന് RFID ആയി, IoT ആയി, അങ്ങനെ പല പല ടെക്നോളജി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഓരോ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അന്ന് ബാർകോഡെന്ന് പറഞ്ഞാൽ ഇന്നും ഇതൊരു നിഷ് ഇൻഡസ്ട്രിയാണ്. ഇതിനകത്ത് അങ്ങനെ പെട്ടെന്നൊരാൾ വന്നിട്ട് വലിയ ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്തങ്ങ് തുടങ്ങാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഇതിന് ടെക്നോളജി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഈ ഫീൽഡിൽ ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് കമ്പനീസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സ്റ്റാലിൻ, ഞങ്ങൾ ടോപ്പ് 3 കമ്പനീസ് ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ടോപ്പ് 3 കമ്പനീസിലുണ്ട്. ഞങ്ങൾ ആ ലെവലിലെത്തി. പക്ഷേ വളരെ കുറച്ച് കമ്പനീസേ ഉണ്ട്. കോമ്പറ്റീഷൻ വളരെ കുറവാണ്. നിഷ് ഇൻഡസ്ട്രീസ് ആയതുകൊണ്ട്, നിഷ് ഏരിയ ആയതുകൊണ്ട് ആർക്കും വന്ന എൻട്രി ചെയ്യാൻ വളരെ പാടായിരുന്നു. ഇതിനകത്ത് നോളജ് ഉണ്ടായിരിക്കണം, ടെക്നിക്കൽ നോളജ് ഉണ്ടായിരിക്കണം, ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ യെസ്, കോമ്പറ്റീഷൻ പിന്നീടാണ് കോമ്പറ്റീഷൻ. അന്ന് കോമ്പറ്റീഷൻ ഇല്ല. അന്ന് ആകെ ഞങ്ങൾ 3-4 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഫീൽഡിൽ, ഓൾ ഓവർ ഇന്ത്യ ലെവലിൽ. പക്ഷേ എന്തായാലും മറ്റുള്ള കമ്പനികളിൽ നിന്ന് എന്ത് വ്യത്യസ്തത നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടു? അന്നിപ്പോൾ കേരളത്തിലെ കഥയിൽ പറയുന്നുണ്ടെങ്കിൽ, അന്ന് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് വെളി സ്റ്റേറ്റുകളിൽ കമ്പനി തുടങ്ങിയത്, അതായത് ബ്രാഞ്ചുകൾ തുടങ്ങിയ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ സ്റ്റാലിൻ ആയിരുന്നു. വേറെ ആർക്കും അന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അന്ന് വേറെ 1-2 കമ്പനീസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ബ്രാഞ്ച് വെളിയിൽ, കേരളത്തിൻ്റെ വെളിയിൽ ബ്രാഞ്ചുകളുള്ള കമ്പനീസ് വളരെ കുറവാണ്.
അന്ന് സ്റ്റാലിയൻ വേണമെങ്കിൽ വൺ ഓഫ് ദ കമ്പനി ഫസ്റ്റ് കമ്പനി നമുക്ക് പറയാം, വേണമെങ്കിൽ പറയാം. ഒരു ഇതിന് തീർച്ചയായും നമ്മൾ ഈ ഒരു മേലെ നിൽക്കുമ്പോഴത്തേക്ക് അതിന് കൊടുക്കുന്ന ഒരു സർവീസ്, ബെറ്റർ സർവീസാണ് അതിൻ്റെ ഏറ്റവും ഒരു ടൈംലി കംപ്ലീഷൻ. ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും അതെങ്ങനെയാണ് നമ്മളത്? തീർച്ചയായിട്ടും ഇപ്പോൾ ഏത് സർവീസ് ബേസ്ഡ് ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാലും ആ കമ്പനിയുടെ നിലനിൽപ്പിനുള്ള നമ്പർ വൺ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഡിലൈറ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കസ്റ്റമർ ഡിലൈറ്റ്, കസ്റ്റമർ ഡിലൈറ്റ് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അത് നമ്മുടെ സർവീസിൽ കൂടിയാണ്. ഒരു പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ പ്രൊഡക്റ്റ് എപ്പോഴും സർവീസ് ഓറിയൻറ്റഡ് പ്രൊഡക്റ്റാണ്, ഇതൊരു കൺസ്യൂമർ പ്രൊഡക്റ്റ് അല്ല, ഇതൊരു ക്യാപിറ്റൽ എക്യുപ്മെൻസ് ആണ്. അപ്പോൾ അതിന് സർവീസ് ഉണ്ടായിരിക്കണം. നമ്മുടെ പ്രൊഡക്ഷനിൽ ഡിപ്പെൻഡ്, ഞങ്ങളുടെ പ്രൊഡക്റ്റിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പല ഫാക്ടറിയും റൺ ചെയ്യുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് നിന്ന് കഴിഞ്ഞാൽ ആ ഫാക്ടറി നിന്നു, അവിടെ നിന്നു, അങ്ങനെയാണ്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പം അത് തന്നെയായിരുന്നു ഞങ്ങളുടെയും ഇപ്പോഴും അന്നും ഇന്നും ഈ ഒരു ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അത് നമ്മൾ ഇപ്പോഴും പാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ കഴിഞ്ഞതും മാർക്കറ്റിൽ ഈ ടോപ്പ് ത്രീയിലോട്ട് വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുന്നത്. 2005 ആദ്യമായിട്ട് ദുബായിലേക്ക് വരുന്നു. ദുബായ് 1988 ജസ്റ്റ് ഒരു അതിഥിയായിട്ട് വന്നു, തിരിച്ചുപോയി, ഒരു വിസിറ്റ് വിസയിൽ വന്നിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അതൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ 2005 നമ്മൾ തീരുമാനിച്ചു നമുക്കിവിടെ ഒരു വൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. ഈ ബിസിനസ്സിൻ്റെ ഒരു ബ്രാഞ്ച് അത് പിന്നീട് ഒരു ഹെഡ്ക്വാർട്ടറായിട്ട് മാറി എന്നുള്ളതാണ്. സെൻട്രലൈസ്ഡ്, അതെ, മിഡിൽ ഈസ്റ്റിന്റെ ഹെഡ്ക്വാർട്ടറായിട്ട് ഇവിടെ മാറി, ഇവിടെ മാറി ദുബായ് ആയിട്ട്. ദുബായ് മിഡിൽ ഈസ്റ്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. എന്തുകൊണ്ട് ദുബായ് ചൂസ് ചെയ്തു? നാച്ചുറലി എന്ന് വെച്ചാൽ, ഒന്ന്, ഞാനിക്ക് ഈ ദുബായ്, ഈ ദുബായിലുള്ള ബിസിനസിന്റെ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് അറിയാമായിരുന്നു. നമ്മൾ ഞങ്ങളുടെ സപ്ലൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹണിവെൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അമേരിക്കൻ കമ്പനീസ് ആണ് ഞങ്ങളുടെ സപ്ലൈസ്. അപ്പോൾ അവരുടെ പ്രസൻസ് എനിക്കിവിടെ അറിയാമായിരുന്നു. പല കോൺഫറൻസുകളിലും വെളിരാജ്യങ്ങളിൽ നടത്തുന്ന കോൺഫറൻസിലൊക്കെ പോകുമ്പോഴത്തേക്ക് അറിയാമായിരുന്നു ഈ മിഡിൽ ഈസ്റ്റ് ഏരിയയും നല്ലൊരു പൊട്ടൻഷ്യൽ ഏരിയ എന്നുള്ള അറിയായിരുന്നു. ഇനി എങ്ങനെ ഇവിടെ എത്തിപ്പെടണം എന്നുള്ളതായിരുന്നു അന്നത്തെ, അതാണല്ലോ നമ്മൾ എങ്ങനെ അവിടെ എത്തിപ്പെടണം എന്നുള്ളതായിരുന്നു ഒരു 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 ചലഞ്ച്. അത് എനിക്ക് പണ്ടേ ഈ പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്ന് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തതുപോലെ എനിക്ക് എവിടെ പോകണമെങ്കിലും ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. വെളി രാജ്യങ്ങളിൽ ഇങ്ങനെ കൂടുതൽ വ്യാപിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റ്. അതങ്ങ് ആട്ട് പറ്റും. അവർക്ക് വന്നു, ഇവിടെ വന്നു, ഒരു ജൈടെക്സ് എക്സിബിഷന് വന്നു, ജൈടെക്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അന്ന് തന്നെ തീരുമാനിച്ചു എന്തായാലും ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ സ്റ്റേ ചെയ്തു. ആ സ്റ്റേ ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണ ഇവിടെ ആൾ വേണം, ആളിനെ ഫൈൻഡ് ഔട്ട് ചെയ്തു. അങ്ങനെ ആ വിത്തിൻ ദാറ്റ് വിസിറ്റിൽ തന്നെ ഞാൻ അതിൻ്റെ പ്രാരംഭ നടപടികൾ നടത്തി. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഷാർജ ഫ്രീ സോണിലാണ് ഞാൻ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. തീർച്ചയായും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രധാന ഘടകം എന്ന് പറയുന്നത് സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസിൻ്റെ സപ്പോർട്ടാണ്. ഈ ഒരു സ്കിൽഡ് എംപ്ലോയീസിനെ നമ്മൾ ചൂസ് ചെയ്യണം അല്ലെങ്കിൽ അവരെ സെലക്ട് ചെയ്യുന്നതിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് രാജു സാർ എടുക്കുന്നത്? ഒന്ന്, സ്കിൽഡ് എംപ്ലോയീസ്. പിന്നെ അവരോട് നമ്മളെങ്ങനെ കൂട്ടുകൂടുന്നു എന്നുള്ളത്. അതായത് ഇപ്പം സ്റ്റാലിയനിൽ ഞാൻ പറയുന്നത്, സ്റ്റാലിയൻ്റെ ഫസ്റ്റ് എംപ്ലോയി എന്ന് പറഞ്ഞാൽ ഞാനാണ്. ഞാൻ എംപ്ലോയിയാണ് സ്റ്റാലിയൻ എന്ന് പറഞ്ഞാൽ. സ്റ്റാലിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്നദാതാവ് അല്ലെങ്കിൽ നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ എൻ്റർപ്രൈസ് എന്ന് പറഞ്ഞാൽ സ്റ്റാലിയനാണ്. ഞാൻ അതിന് ആദ്യത്തെ എംപ്ലോയിയാണ്. ഞാൻ അങ്ങനെയാണ് ഇപ്പോഴും കാണുന്നത്. അല്ല, അതിൻ്റെ ഓണറെന്നോ ചെയർമാനെന്നോ, ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ജനറൽ മാനേജറും എല്ലാം പൊസിഷൻസാണ്. ആ പൊസിഷൻ്റെ വെച്ച് നമ്മൾ ആ ജോലി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ കമ്പനിയാണ് നമ്മളെല്ലാവരും ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്നെ പോലെ തന്നെയാണ് എൻ്റെ മറ്റുള്ള ഏത് ലെവലിലായിരുന്നാലും അവിടുത്തെ ഒരു ഓഫീസ് അസിസ്റ്റൻ്റ് ആയിരുന്നാലും ശരി, അവൻ്റെയും കോൺട്രിബ്യൂഷൻ അവൻ്റേതായ രീതിയിലുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ് എല്ലായിടത്തും. അതിവിടെ ആയിരുന്നാലും ശരി, ഇന്ത്യയിലായിരുന്നാലും ശരി, എല്ലാവരും ഒരു ഫാമിലി, സ്റ്റാലിയൻ ഫാമിലി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓൾ ഓവർ ഇന്ത്യ ഇതിൽ ഏത് കോമ്പറ്റീഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാം എങ്ങനെയാണ് സ്റ്റാലിയൻ ഫാമിലി ഒരു യുണൈറ്റഡ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് അട്രീഷൻ റേറ്റ് ഇല്ല. അവിടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും 25 വർഷമായിട്ടുള്ളവരുണ്ട്, 24 വർഷമായി. 25th വർഷം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ് അടുത്ത ഈ വരുന്ന ഓഗസ്റ്റിൽ. ഓഗസ്റ്റ് 5th ഞങ്ങളുടെ കൊച്ചിയിൽ വെച്ചായിരിക്കും ചെയ്യുന്നത്. ഇപ്പം പിന്നെ എനിക്കറിയില്ല, ഓൺലൈനിലായിരിക്കും മിക്കവാറും ചെയ്യാൻ പറ്റുന്ന തോന്നുന്നു ഇവിടുത്തെ ഈ കോവിഡിൻ്റെ ഇഷ്യൂസ് കാരണം. പക്ഷേ ഞങ്ങൾ വളരെ വലിയ രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചതായിരുന്നു. അത് ലെറ്റ് സീ, ഓഗസ്റ്റ് 5th അതിന് സമയമുണ്ട് പ്ലാൻ ചെയ്യാനായിട്ട്. രാജു സാറിനെ കുറിച്ച് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, അത് വരട്ടെ. കാരണം ബെസ്റ്റ് ഇവന്റ് പ്ലാനറാണ്. സാറിൻ്റെ കലാപരമായ ഒരു കഴിവിനെ കൂടെ അംഗീകരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇംപ്രസാരിയ പോലെയുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി, അത് കലയോടുള്ള സ്നേഹം കൊണ്ടാണ് സാർ പിന്നെ അത് ടേക്ക് ഓവർ ചെയ്യണത്. അതിൻ്റെ ആ ഒരു ചരിത്രം, ഇൻവെസ്റ്റർ, അതിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് മാറണം. അപ്പോൾ അത് കലയെ സ്നേഹിക്കുന്നുണ്ടാണ്. കലയെ സ്നേഹിക്കുന്നില്ല, എനിക്ക് ഈ പറഞ്ഞല്ല എല്ലാവർക്കും പാട്ട് ഇഷ്ടമാണ്, പാട്ട് പാടാൻ ഇഷ്ടം. അപ്പം പിന്നെ കൊച്ചുനാൾ മുതലേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ പാട്ട് അല്ലെങ്കിൽ നാടകം അല്ലെങ്കിൽ അങ്ങനെ ഉള്ളതിലുണ്ടായിരുന്നു, അത് മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബിസിനസ് ഇതിലോട്ട് പോയി, ഡൽഹിയിൽ പോയി പഠിത്തമായി തിരിച്ചു വന്നു, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ആപ്പച്ചൻ വന്നപ്പോഴത്തേക്ക് എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ആ പഴയ സംഭവം കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പാഷൻ, എൻ്റെ ഒരു പാഷൻ ആണത്, ഇത് ബിസിനസ്സാണ്, മറ്റത് പാഷനാണ്. ഞാൻ ഇവിടെ പാഷൻ ബിസിനസ്, ബിസിനസ് എൻ്റെ പാഷൻ തന്നെയാണ്. പക്ഷേ ഇത് അഡീഷണൽ ഒരു പാഷൻ രീതിയിൽ സ്വന്തമായിട്ട് ചെയ്യാൻ, അങ്ങനെ
ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ മഞ്ജു വാര്യറിൻ്റെ കംബാക്ക് മൂവി അവേണ്ടതായിരുന്നു, എൻ്റെ സ്റ്റോറി ആയിരുന്നു അവേണ്ടതായിരുന്നു. ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതി കംപ്ലീറ്റ് ചെയ്തു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്ന പിക്ചറാണ്, പക്ഷേ ചില കാരണങ്ങളാൽ അത് നടന്നില്ല. പിന്നീടാണ് മറ്റേ ഹൗ ഓൾഡ് ആർ യുവിൽ പുള്ളി പോകുന്നത്. അപ്പോൾ എൻ്റെ സ്ക്രിപ്റ്റ് ഇപ്പോഴും അങ്ങനെ ഇരിക്കും. ഞാൻ അന്ന് ഇനി വേണ്ട, ഇനി പറ്റരുത്, കാരണം നമുക്ക് ബിസിനസ് ഒരു മെയിൻ ആക്ടിവിറ്റി ആണല്ലോ. അതിനകത്ത് ഒരു വർഷം സമയമെടുത്ത് സ്ക്രിപ്റ്റ് എഴുതി, കഥ എഴുതി, സ്ക്രിപ്റ്റ് എഴുതി, വേറെ ആൾക്കാരെ കൊണ്ട് സ്ക്രിപ്റ്റ്, അങ്ങനെ സമയം പിന്നെ അങ്ങോട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഞാൻ ഒരുപാട് രാജ്യങ്ങൾ, എനിക്ക് എൻ്റെ പാഷനാണ് അത്, വേറെ ഇഷ്ടം നല്ല യാത്ര ചെയ്യുക എന്നുള്ളതാണ്. യാത്രകൾ എത്രത്തോളം താങ്കളുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്? ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ചോദിച്ചിട്ടില്ല. നമ്മൾ ഇംഗ്ലീഷിൽ പറയും സീയിങ് ഈസ് ബിലീവിംഗ് എന്ന് പറയും. പക്ഷേ ഞാൻ പറയും, വിചാരി ഞാൻ പറയുന്ന അതിനെക്കുറിച്ച് മാറ്റിയിട്ടാണ് പറയുന്നത്, ഫീലിംഗ് ഈസ് ബിലീവിംഗ് എന്ന് പറയാം. സീയിങ് മാത്രമല്ല, ഫീലിംഗ്. ഫീലിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യണം? യു ഹാവ് ടു ബി ദെയർ. അവിടെ ഉണ്ടായിരിക്കണമെങ്കിൽ ഫീലുള്ളൂ. അപ്പം നമ്മൾ യാത്രയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആ സ്ഥലത്ത് നമുക്കത് വേണമെങ്കിൽ ടി വിയിൽ കാണാം. നമ്മളിപ്പോൾ അമേരിക്കയിൽ പോകുന്നതിന് വേണമെങ്കിൽ ടി വിയിൽ ഇപ്പോൾ ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ എല്ലാ വീഡിയോയിൽ വേണേൽ കാണാൻ പറ്റും. അതുപോലെ അല്ലല്ലോ നമ്മൾ അമേരിക്കയിൽ അവിടെ എത്തി ആ പെർട്ടിക്കുലർ സ്ഥലത്ത് പോകുന്നതും അതൊരു ഫീൽ ചെയ്യുന്നതും. സോ വി ആർ ഫീലിംഗ് ഇറ്റ്. അവിടെ ചിലപ്പോൾ നമ്മളത് ഫീൽ ചെയ്യണം. ഈ യാത്രകൾ തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തെ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു ജനറൽ നോളജ് ആവട്ടെ, അല്ലെങ്കിൽ ഏത് ഫീൽഡായിരുന്നാലും ശരി, യാത്രകൾ നമ്മളെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ സാറ് പറഞ്ഞ പോലെ അനുഭവിക്കുകയാണ്, നമ്മൾ അതിലോട്ട് അലിഞ്ഞു ചേരുകയാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ആ ഫീലിംഗ് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് യാത്രകൾ നമ്മളെ പഠിപ്പിക്കുന്നു, മനസ്സിലാക്കി തരുന്നു. മനസ്സിലാക്കുന്നത് ഈ യാത്രകൾ തന്നെയാണ് നമുക്ക് വേറെ പലതും ചെയ്യാനുള്ള പ്രചോദനങ്ങൾ തരുന്നത്. ഞാനൊരു ഒരു മാസം എങ്ങനെ വന്നു കഴിഞ്ഞാൽ 15 ദിവസം ട്രാവൽ ചെയ്യും. അതിന് ഫാമിലി ഒരു വലിയ പിന്തുണ തന്നു. തീർച്ചയായിട്ടും മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ അത് അമ്മ എന്താണോ മക്കളെ പഠിപ്പിച്ചത് അത് തന്നെയായിരുന്നു വീട്ടിൽ വൈഫും ചെയ്തത്. അതൊരു വലിയൊരു ഭാഗ്യം തന്നെ, വളരെയധികം വളരെ സപ്പോർട്ട്. കാരണം യാത്രകൾ, അതുകൊണ്ട് ബിസിനസ്സിനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞു, ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. ദുബായ് എപ്പോഴും വൈബ്രന്റ് ആണ്. ദുബായ് എപ്പോഴും നമുക്ക് നോക്കുമ്പോൾ ഒരു മിറക്കിൾ സിറ്റി എന്ന് പറയാം. ദുബായ് ഇവിടുത്തെ റൂളേഴ്സ് ആയിരുന്നാലും ഇവിടുത്തെ ലോക്കൽസ് ആയിരുന്നാലും എല്ലാവരെയും വെൽക്കം ചെയ്യുകയാണ്, കാരണം എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു ദുബായ് എത്രത്തോളം താങ്കളുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്? സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണ് ലോകത്തിലെ പല രീതിയിൽ ചിന്തിക്കുക, നമ്മളിപ്പം ഒരു പർട്ടിക്കുലർ ആസ്പെക്റ്റിലല്ല, എല്ലാ ആസ്പെക്റ്റുമായിട്ട് ചിന്തിക്കുകയാണെന്നില്ല. എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കേണ്ടത് ഏത് സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം പറഞ്ഞാൽ ഞാൻ ദുബായ് എന്നേ പറയുള്ളൂ. ഞാൻ ഇത്രയും പല പല രാജ്യങ്ങളിൽ ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് സിറ്റികളിലും പോയിട്ടുണ്ടെങ്കിൽ തന്നെയും, എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഒന്ന് ഇവിടുത്തെ രാജാവിൻ്റെ വിഷൻ, അതായത് ലീഡർ, അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ വിഷണറി ആ വിഷൻ, കാരണം അവിടെ നിന്ന് ഓൾവേസ് ദ ഐഡിയാസ് ട്രിക്കിൾ ഡൗൺ ഫ്രം ടോപ്പ് ടു ബോട്ടമാണ്. ലീഡർ എന്താണോ ചിന്തിക്കുന്നത് അതാണ് താഴോട്ട് വരുന്നത്. അപ്പോൾ ആ പുള്ളിയുടെ ആ ലീഡർഷിപ്പിൻ്റെ ആ വിഷൻ താഴോട്ട് വന്ന് എന്ത് ഭദ്രമായിട്ടാണ് ഈ കൺട്രിയെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദുബായ് എന്ന ഒരു സിറ്റിയെ മാനേജ് ചെയ്തിരിക്കുന്നത്. രാത്രി 2 മണിക്കും 3 മണിക്കും ഒരു പെൺകുട്ടിക്ക് വെളിയിൽ ഇറങ്ങി നടക്കാം, ഒരു കുഴപ്പമില്ലാതെ പെൺകുട്ടി നടക്കാം. ഏത് രാജ്യത്ത് പറ്റും? ഒരു രാജ്യത്തും പറ്റില്ല. ദുബായ് ഈസ് ദി ബെസ്റ്റ് പ്ലേസ്. അതായത് ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ആവട്ടെ, എൻ്റർടൈൻമെൻ്റ് ആവട്ടെ, ഏത് രീതിയിൽ എടുത്തു കഴിഞ്ഞാലും ദുബായ് ഈസ് നമ്പർ വൺ. അത് ആ പുള്ളിയുടെ ഇത് പറയും, ഐ വോണ്ട് ടു ബി നമ്പർ വൺ ഇൻ എവറിത്തിങ് എന്നൊരു പേരും. അതങ്ങനെയാണല്ലോ പുള്ളിയുടെ വിഷൻ പറഞ്ഞത്, എന്ത് കാര്യം ചെയ്യുന്നാലും നമ്പർ വൺ. അതാണ് ഈ തൊട്ടടുത്തിരിക്കുന്ന ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. ദിസ് ഷുഡ് ബി നമ്പർ വൺ എന്നുള്ള കൺസെപ്റ്റിലാണ് തൊട്ടടുത്തിരിക്കുന്ന ഈ ബുർജ് ഖലീഫയുടെ ഉത്ഭവം തന്നെ വരുന്നത്. അപ്പോൾ വേറെ ആരും എന്തോ തുടങ്ങാൻ പോകുമ്പോൾ അതിൽ നിന്ന് വലുതായിട്ടാണ് അപ്പുറത്ത് നമ്മൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അവിടെ നമ്പർ വൺ ആയിരിക്കണം എന്നുള്ളത്, ലോകത്തിൽ ഏറ്റവും നമ്പർ വൺ ആവാൻ ശ്രമിക്കുക, എപ്പോഴും നമ്പർ വൺ ആവാൻ ശ്രമിക്കുക. അതൊരു തോട്ട് പ്രോസസ്, ആ ഒരു ഇൻസ്പയറിംഗ് ആണ് നമ്മളെ ലൈഫിൽ നമ്മളെ ബിസിനസ് ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഒരു കാര്യം ഈ ദുബായ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ബിസിനസ് തുടങ്ങാൻ 2-3 ദിവസം മതി. ഇതെവിടെ ഉണ്ട്? ഇത് ഒരാഴ്ചയ്ക്കകത്ത് നമുക്ക് ഇവിടെ വന്ന് ബിസിനസ് ചെയ്ത് ലൈസൻസ് ചെയ്ത് എല്ലാം ചെയ്ത് ഒരു സ്ഥലത്തു നിന്ന് തന്നെ നിന്നിട്ട് നമുക്ക് പോകാം. നോവെയർ എൽസ് ഇറ്റ് ഈസ് ലൈക്ക് ദിസ്. അത് ലോകത്ത് ഒരിടത്തും ഒരിടത്തുമില്ല. ഓരോ കൺട്രിക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്, പക്ഷെ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ ദിസ് ഈസ് ദ ബെസ്റ്റ് പ്ലേസ്. അതുകൊണ്ട് തന്നെ ദുബായ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു. നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്ന പോലെയാണ് ഇവിടെ താമസിക്കുന്നത്. ഹോം അവേ ഫ്രം ഹോം. അതായത് നമ്മുടെ കൾച്ചർ ഇവിടെയുണ്ട്, നമ്മുടെ ഫുഡ് ഇവിടെയുണ്ട്, നമ്മുടെ ആൾക്കാർ വെളിയിറങ്ങി മലയാളത്തിൽ സംസാരിക്കാം, ഒരു കടയിൽ കയറി മലയാളത്തിൽ സംസാരിക്കാം, ഒരു കടയിൽ കയറി ഹിന്ദി സംസാരിക്കാം. ഇന്ത്യൻ കൾച്ചർ ഇവിടെ അവൈലബിൾ ആണ്, വേറെ ഒരിടത്തും ഇല്ല ഇതിങ്ങനെ. അപ്പോൾ എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചോളം, മലയാളീസിനെ സംബന്ധിച്ചോളം ഇതൊരു ഇതൊരു ഒരു ഇൻസ്പയറിംഗ് പ്ലേസ് തന്നെയാണ്. 100% ഫ്യൂച്ചർ പ്ലാൻസ് ഒന്ന്, ഇത് എൻ്റെ മെയിൻ ബിസിനസ്, ബാർക്കോഡ് ബൈസിലുള്ള ബിസിനസ്സാണ് എൻ്റെ മെയിൻ ബിസിനസ്. അത് പോകുന്നുണ്ട്, അത് ഗ്രോ ചെയ്യുന്നുണ്ട്. സെയിം ടൈം മറ്റുള്ള പാഷനിലോട്ട് ഞാൻ, അതാണ് ഇപ്പം കൂടുതലും കുറച്ചുകൂടെ എൻ്റെ മറ്റുള്ള എന്തൊക്കെ പാഷൻസ് ഉണ്ടോ അതിനോട്ട് ഫോളോ, അങ്ങനെയാണ് ഞാൻ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്. ഈ മൂന്നാറിൽ ഒരു പിന്നെ ഒരു കാർഡമം എസ്റ്റേറ്റ് അവിടെ ഒരു ഇത് തുടങ്ങി, എന്താണ് ഒരു റിസോർട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ, കാരണം കേരളം 3 കാര്യത്തിലാണ് അറിയപ്പെടുന്നത്, IT, ടൂറിസം,
ആൻഡ് എഡ്യൂക്കേഷൻ ആ ഫീൽഡിലോട്ട് ഇറങ്ങണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ പതുക്കെ സ്ലോലി ഒരു റിസോർട്ടിലേക്ക് പോയി. അതെ, അപ്പം അത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അതിനെ തുടങ്ങി തുടങ്ങി അടുത്തതിലോട്ട് ഉള്ള പോകാനുള്ള ഇതുണ്ട്. പിന്നെ ഈ പറഞ്ഞ മറ്റുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്. അത് ഇനി എവിടെ സമയം വളരെ കുട്ടിക്കാലം മുതൽ വളരെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാടി ഒരു സംഗീതം എന്ന് പറയുന്നത് സാറിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നും സംഗീതത്തെ സ്നേഹിക്കുകയും സംഗീതത്തിൻ്റെ ഒരു കലാകാരനായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ലൈൻ. ഞാനൊരു പാട്ടുകാരനല്ല, എന്നാലും ഒരു കാരണം പാടാറുണ്ട്. അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ. കാരണം രാജേഷ് സാർ എന്ന് പറയുന്ന ബിസിനസ്സുകാരനിലും ഉപരി ഒരു കലാകാരനെ കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഓക്കെ, അതായത് എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പണ്ട് മുതലേ ഉള്ളതാണ്. അത് കബി കബി എന്ന് പറഞ്ഞൊരു ഹിന്ദി പാട്ട് കേട്ടിട്ടുണ്ടായി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു രണ്ട് വരി പാട്ട്. കഭി കഭി മേരേ ദിൽ മേ ഖയാല് ആതാ ഹേ കെ ജൈസേ തുജ്ക്കോ ബനായാ ഗയാ ഹേ മേരേ ലിയേ തൂ അബ് സേ പെഹലേ സിതാരോ മേ ബസ് രഹീ ഥി കഹീ तुझे जमीन पे बुलाया गया है मेरे लिए. വളരെ സന്തോഷം, നന്നായിരിക്കുന്നു സർ. കാരണം ഇതൊരു തീർച്ചയായും കലാകാരന് മാത്രമേ ഒരു കലയെ സ്നേഹിക്കാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ. വളരെ കുറച്ച് സമയം നമുക്ക് വേണ്ടി ഇങ്ങനൊരു അവസരം തന്നതിന് ഒരുപാട് നന്ദി. താങ്ക് യു വെരി മച്ച്. ഞാനും എനിക്കും ഇങ്ങനെ ഒരു അവസരം തന്നതിൽ പിന്നെ ജീവൻ ടി വിയോട് വളരെയധികം നന്ദി അറിയുന്നു. അത് താങ്ക് യു വെരി മച്ച്. ഐ വിഷ് ഓൾ ദ സക്സസ് ഫോർ യുവർ പ്രോഗ്രാം ആൻഡ് ജീവൻ ടി വി ആൻഡ് വിഷ് ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു വെരി മച്ച്. താങ്ക് യു വെരി മച്ച്.